സാധാരണ നമ്മുടെ ഷോപ്പുകളൊന്നും മേടിക്കാൻ കിട്ടില്ല. ഇതിവിടെ തന്നെയുള്ള കുറേ ഫാർമേഴ്സ് ഉണ്ട്. അവരുടെ തന്നെ ഇതിൽ ഹോം മെയ്ഡ് ബിയർ എന്ന് വേണമെങ്കിൽ പറയാം. ആൽക്കഹോൾ ഇല്ലാത്തതാണ്. ഹലോ നമസ്കാരം. അപ്പം അടുത്ത വ്ളോഗായിട്ട് എത്തിയിട്ടുണ്ട്. ഈ വ്ളോഗിൽ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫുഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. നല്ലൊരു ലേക്കാണ് ഇവിടെ ഉള്ളത്. ആ ഒരു ലേക്കിൻ്റെ സൈഡിലൊരു ഫുഡ് ട്രക്ക്, അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പല സ്ഥലത്തു നിന്നുള്ള ഫുഡുകളുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതുവരെ അങ്ങോട്ടേക്ക് എത്തിപ്പെട്ടില്ല. അപ്പോൾ ഈ ലേക്കിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോഴത്തേക്ക് നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഈ ഭംഗിയൊക്കെ ഒന്ന് കാണാം. എന്തായി കഴിഞ്ഞാലും ഇതിന് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടൊന്നും ഒഴുകണമായിട്ടൊന്നും കാണുന്നില്ല. നല്ല അടിപൊളി നല്ല മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണ് ഇവിടെ കാണാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ദൂരത്തേക്കൊന്നും ഇത് വ്യാപിച്ച് കിടക്കണമല്ല. നമുക്ക് എല്ലാ കോർണറിലും കൂടെ നടന്നെത്താൻ പറ്റും. നീന്താൻ താല്പര്യമുള്ളവർക്ക് നീന്താനുള്ള സ്ഥലമുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളവർക്ക് ഫുഡിനുള്ള സ്ഥലമുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ കളിക്കാനുള്ള രീതിയിലുള്ള എല്ലാ സ്ഥലങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായി കഴിഞ്ഞാലും നമുക്കൊന്ന് നടന്നു നോക്കാം. ഫുൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കാം. ഇതുവഴി നടന്നപ്പോൾ എനിക്ക് ഫേസ് ചെയ്തൊരു കാര്യം എന്ന് പറയാനായിട്ട് നമ്മുടെ നാട്ടിലെ പാടത്തിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. പക്ഷേ പേടി, നാട്ടിലാണെങ്കിൽ ചേര അല്ലെങ്കിൽ നീർക്കോൽ എന്തെങ്കിലും ഉണ്ടാവും, ആ ഒരു പേടിയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഓരോ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ് പാമ്പാണെന്ന്. പക്ഷേ പാമ്പല്ല. ഞാൻ കഴിഞ്ഞൊരു ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാമ്പിൻ്റെ ഒരു പ്രശ്നമൊന്നും ഇവിടെ ഉദിക്കുന്നില്ല. പക്ഷേ തവളയുണ്ട്. തവള അത്യാവശ്യം തവളേനെ നോക്കുന്നുണ്ട്. ഓളെ ഒരു തവളേനെ നോക്കി കിടപ്പുണ്ട്. Can you say tawala? Tawala. Again. Tawala. You know what that means? What? It's called frog. I know how to say in Polish. Yes. How? Tawala is żaba. Żaba. Żaba? Yeah. Huh? Yes. മലയാളത്തിൽ എങ്ങനെയാണ് തവള എന്ന് പറയണത് എങ്ങനെയാണ്? ഇപ്പോൾ ഓൾറെഡി ഓള പറഞ്ഞു കഴിഞ്ഞു. എനിക്കറിയാവുന്നത് ഷാബ എന്നാണ് ഇവിടെ പോളിഷിൽ തവളയ്ക്ക് പറഞ്ഞത്. അത് ഞാൻ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോളിഷിൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഏകദേശം നമുക്ക് പഠിച്ചു പോയതാണ് തവള. തവള നാട്ടിലെ ഒരു പാടത്തിൻ്റെ സൈഡിലുള്ള കുളത്തിൻ്റെയൊക്കെ ഒരു ലുക്കില്ലേ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ലേക്ക് സൈഡിലേക്ക് എത്തുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ജസ്റ്റ് ഇന്നിപ്പം ഫേസ്ബുക്കിൽ നോക്കിയപ്പോഴത്തേക്ക് ഒരു ഇവൻറ്റ് കണ്ടു. അപ്പോൾ അങ്ങനെയാണ് ഈ സ്ഥലം പ്രിഫർ ചെയ്തത്. ഉണ്ടോ, ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, അതുപോലെ ഇവിടെ എത്തിയിട്ടില്ല. പക്ഷെ എന്തായി കഴിഞ്ഞാലും അടിപൊളിയാണ് സ്ഥലം. നടുക്ക് കണ്ടോ, ഇവിടെ താമര ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ ഇത് എപ്പോഴും കാണണം, പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും എന്നെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു അത്ഭുതമാണ്. ഇത് ക്ലിയർ ആയിട്ട് കിട്ടണില്ല. നമ്മുടെ നാട്ടിൽ അത്രയും വലിയ താമരയുടെ വലിപ്പമൊന്നുമില്ല, പക്ഷെ എങ്കിലും ഒരു ഭംഗിയാണ്. നടുക്കൊരു ഫൗണ്ടൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മനുഷ്യനിർമ്മിത ലേക്കാന്നാണ് പറയുന്നത്. എനിക്ക് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. അവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പം അതൊന്ന് ചെക്ക് ചെയ്യണം. കുറച്ച് മുമ്പ് വരെ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഏകദേശം ആകാശമൊക്കെ നല്ല ഇതായി തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ അടുത്ത മഴയ്ക്കുള്ള ഒരു ചാൻസ് കാണാനുണ്ട്. ചെറുതായിട്ടൊക്കെ കറുത്ത് വരുന്നുണ്ട്. നീന്താനുള്ളവർക്കൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ ലിമിറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിനപ്പുറത്തേട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലിമിറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നീന്താൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് കുറച്ച് ഭാഗം മാത്രം അവർ ലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാർഡുണ്ട്. ആർക്കെങ്കിലും നീന്തൽ അറിയാണ്ട് വല്ല വെള്ളത്തിൽ മുങ്ങി ചാവണൊക്കെ ആണെങ്കിൽ പുള്ളി എടുത്ത് ചാടുമെന്ന് തോന്നണേ. പുള്ളിയോടെ സിഗരറ്റൊക്കെ വലിച്ചിട്ടുണ്ടെങ്കിൽ നിൽപ്പുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ നദിയുടെ ഇപ്പുറ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ. ആ നടുക്ക് ആ ഒരു യെല്ലോ കളർ കൊടുത്തേക്കണം. അതിൻ്റെ ഉള്ളിലാണ് കൂടുതലും പിള്ളേർ കാര്യങ്ങളൊക്കെ അവിടെയാണ് നീന്തലും കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. പിന്നെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ, ടോയ്ലറ്റ്സ്, ഫുഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ നേരെ അവിടെ
പിള്ളേർക്കുള്ള എന്തോ സെറ്റപ്പൊക്കെ ഉണ്ട്. എന്തായാലും ഒന്ന് പോയി നോക്കാം. അതുപോലെ നൈസായിട്ട് ചേട്ടൻ വന്ന് കസേരയൊക്കെ ഇട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അതുപോലെ ഉണ്ടോയെന്നറിയാൻ പാടില്ല. അതിന് ചോദിക്കുള്ളൂ. പിള്ളേർ നീന്തൽ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കണമെന്ന് അറിയത്തില്ല. എന്തായാലും ഈ ഒരു ഏരിയ ഉണ്ടോ, ആകാശത്ത് ആ ഒരു ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഏരിയ ഉണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ടെൻ്റ് അടിച്ച് അവിടെ കുറേ ആൾക്കാരുണ്ട്. എന്തായി കഴിഞ്ഞാലും കണ്ടോ, ഇവിടെ ടെൻ്റൊക്കെ അടിച്ച് ആൾക്കാർ വന്ന് നൈസായിട്ട് ഇരിപ്പുണ്ട്. മീനൊക്കെ പിടിച്ച് ചുട്ട് നിന്ന് ഗ്രില്ലൊക്കെ അടിച്ച് ചെറിയ ബിയറൊക്കെ കഴിച്ച്. പക്ഷെ നല്ല ഭംഗിയാണ് ചെയ്തേക്കണം. ആയി കഴിഞ്ഞാൽ ഇതൊരു പോകുമ്പോഴത്തേക്കും നല്ല ഉണ്ടോ. അടുത്ത മീൻപിടുത്തക്കാർ പുള്ളി 2-3 ചൂണ്ടയൊക്കെ ആയിട്ടാണ് പിടിക്കണം. അല്ല അവിടെ ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഈ പുഴയുടെ സൈഡിൽ, ഈ നദിയുടെ സൈഡിൽ നൈസായിട്ട് ഒരു ഗ്രില്ലൊക്കെ ചെയ്യാനുള്ള സെറ്റപ്പ് റെഡി ആക്കിയിട്ടുണ്ട്. ഇവിടെ തന്നെ ജസ്റ്റ് ചാർക്കോൾ കൊണ്ടുവരിക, കത്തിക്കുക, ചിക്കനോ എന്താണെന്ന് വെച്ചാൽ മീറ്റ് മേടിച്ചുകൊണ്ട് വരിക, ഇടുക, കത്തിക്കുക, തിന്നുക. അതിനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. ഈ പാലത്തെ കൂടെ ഒന്ന് കയറി പോകാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ പാലത്തിൻ്റെ ഇരിപ്പത്ര ശരിയല്ല. സൈഡിലേക്കൊക്കെ ചരിഞ്ഞിരിപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ സൈഡിൽ ക്ലബ്ബ് കാര്യങ്ങൾ, ഫുട്ബോൾ കളിക്കാനുള്ള സെറ്റപ്പ്. പിന്നെ ഞാനിവിടെ ഒരു ബോർഡ് കണ്ടു മീനിൻ്റെയൊക്കെ പടം വെച്ചിട്ട്. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോഴത്തേക്കും ഇവിടെയുള്ള മീനുകളാണെന്നാണ് ഓള പറഞ്ഞത്. ഇവിടെയുള്ള കിട്ടുന്ന ഓരോ മീനുകളുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ പോളിഷിനാണ് ഒരു മീനിൻ്റെ പേരൊക്കെ എഴുതിയേക്കുന്നത്. ഇത് കൂടുതൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതിന് തിരിച്ചിവിടെ തന്നെ ഉപേക്ഷിക്കണമെന്നാണ് ഓൾറെഡി പറയണത്. ഇപ്പം പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണിത്. കണ്ടോ, ഇത് ഫുഡ് ട്രക്ക് ഉണ്ട്. ഇപ്പം എല്ലാവരും ഓൾറെഡി ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു തുടങ്ങി. മോഷണ കുറച്ചേരിവിടെ ജങ്ക ഗെയിം കളിക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു സെറ്റപ്പ് ഇപ്പോൾ ഫസ്റ്റ് ടൈമിലാണ് കാണുന്നത്. ഇവർ പറയണത് ഒരു അടിപൊളി മൊമെൻ്റാണെന്നാണ് പറയണത്. നോക്കാം പുള്ളിക്കാർ എന്താ കാണിക്കാൻ വേണ്ടി നോക്കാം. ഇനിയിപ്പോ അടുത്തതെന്ന് വെച്ചാൽ ആള് തന്നെ ഇത് ഫുള്ള് അടുക്കി കയറേണ്ടി വരും. അതാണ് ഏറ്റവും ഇത്. അപ്പൊ കുറച്ച് അടിപൊളി ആൾക്കാരെ ഇപ്പൊ കണ്ടത്. ഒരു കൂട്ടായിട്ട് എല്ലാവരും കൂടെ വന്നിട്ട് അവരുടെ ഒരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നേകളാണ്. ബെൽജരി എന്നുള്ള ഫ്രിസ്കിയാണ്. ഫ്രിസ്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് എന്താണെന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. ഇതാണ് അതിൻ്റെ ലിസ്റ്റ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതാണ് ബെൽജിയം ചീസ് ഫ്രൈസ് ഒന്ന് ട്രൈ ചെയ്യാം. മാവേ മോട്ടെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കുറച്ച് ബിയർ കാര്യങ്ങളുണ്ട്. ഒന്ന് ട്രൈ ചെയ്തോ.
കുറച്ചും സാധാരണ ഫ്രഞ്ച് ഫ്രൈസിനെക്കാളും കുറച്ചുകൂടി വലിപ്പമുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഫ്രൈസിൻ്റെ വലിപ്പമുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് കെച്ചപ്പിൻ്റെ സോസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ബെൽജിയം ഫ്രൈസ് എന്നുള്ള സാധനം. അടുത്തെന്താണ് ആ സംഭവം? മിനി ഡോണറ്റ്. ഇവിടെ കുറച്ച് അതിൻ്റെ മോഡൽസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്താണ് ഡോണറ്റ് ഉണ്ടാക്കുന്നത്. ചെറിയ രീതിയിൽ ലൈവായിട്ട് നമ്മുടെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി തരുവാണ് ചെയ്യുന്നത്. 1 time 2 donuts. ആ, ഇപ്പോൾ എന്തായാലും സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ന്യൂട്രല്ലയുടെ ഫ്ലേവറാണ് നമ്മളൊക്കെ പറഞ്ഞത്. അപ്പം ന്യൂട്രല്ല പുള്ളി അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ 2 മീറ്റർ അകലം പാലിക്കാൻ വേണ്ടി എഴുതി വെച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇതാണ് സംഭവം. ഇതിപ്പം ഗുഡ്. I don't know why, but everything what is mini, it's tastier. Like mini burgers, mini donuts. It's really delicious. ഒനിയൻ ഡ്രിങ്ക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഒനിയൻ മോശം. ഇതും ബെൽജിയം തന്നെയാണ്. ഒനിയൻ ഡ്രിങ്ക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ അന്യായ ചൂടാണ്. ഇതാണ് സംഭവം. നാട്ടിലെ കറക്റ്റ് സവാള വടയിൽ ഇതാണ് ഐറ്റം. സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് മുക്കി പൊരിച്ചേക്കണം. സോസ് മുക്കി കഴിക്കണം. സംഭവം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഫുഡ് ട്രക്കിൻ്റെ ഒരു വീഡിയോ ഇതോടെ പൂർണ്ണമാക്കുകയാണ്. ഏകദേശം ഫുഡ് കാര്യങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ കൂടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, അതുപോലെ തന്നെ ഡോണറ്റ്, അങ്ങനെ കുറച്ച് വീഡിയോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ കാര്യമായിട്ടെന്ന് പറയാനായിട്ട് വേറെ ഞാൻ വിചാരിച്ച വേറെ ബാക്കി സാധാരണ ഫുഡ് ട്രക്കിൻ്റെ ഒരു മാതൃകയിൽ വേറെ കുറേ രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് അധികം രാജ്യങ്ങളിൽ നിന്നൊന്നും ഉണ്ടായിരുന്നില്ല. ബെൽജിയത്തിൽ നിന്നുണ്ടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം പോളണ്ടിൽ ലാവിഷായിട്ട് കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. എന്തെങ്കിലും പുതിയ വെറൈറ്റീസ്, പുതിയ ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഓക്കെ, ബൈ ബൈ, സീ യു നെക്സ്റ്റ് ടൈം.